ഒരു തണുപ്പ് കാലത്ത് മിക്ക ആളുകളുടെയും പ്രശ്നമാണ് ചുമയും അതുപോലെ കഫക്കെട്ടും. അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഹോം റെമഡിയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ആദ്യം തന്നെ ചെറിയുള്ളി എടുക്കുക. തൊലി കളഞ്ഞിട്ട് എടുത്തതിന് ശേഷം ചെറിയുള്ളി ചെറുതായിട്ട് ചതച്ചെടുക്കുക. ഒരുപാട് അരയേണ്ട ആവശ്യമില്ല. അതിനുശേഷം കുറച്ച് ഇഞ്ചിയും എടുത്തിട്ട് ചതച്ചെടുക്കുക. ഇത് രണ്ടും ചതയ്ക്കുമ്പോൾ ഒട്ടും വെള്ളമില്ലാതെ വേണം ചതച്ചെടുക്കാൻ. അതിനുശേഷം ഇഞ്ചി നീരും അതേപോലെ ഉള്ളിയുടെ നീരും എടുക്കുക. ഉള്ളിനീരും ഇഞ്ചിനീരും എടുക്കുമ്പം ഒട്ടും വെള്ളം ഇല്ലാതെ തന്നെ എടുക്കുക. നീരില്ല എന്നും പറഞ്ഞ് വെള്ളം ഒരിക്കലും ചേർക്കരുത്. അതിനുശേഷം അതിലേക്ക് കുറച്ച് കുരുമുളകും അതേപോലെ തേനും കൂടി ചേർത്തിട്ട് ദിവസവും 3 നേരം കുടിക്കുക. ഇത് കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ കുരുമുളക് കുറച്ചിട്ട് തേൻ കൂട്ടിക്കൊടുക്കുക. ഇത് വളരെയധികം നല്ലതാണ്. 1/2 ടേബിൾ സ്പൂൺ കുരുമുളകും 1/2 ടേബിൾ സ്പൂൺ ഹണിയുമാണ് ചേർക്കേണ്ടത്.